ശ്രീ മഹാഭാഗവതം ദശമസ്കന്ധത്തിലെ ബ്രഹ്മസ്തുതി. ശ്രീ ബ്രഹ്മദേവൻ ശ്രീ നാരായണനെ സാക്ഷാൽ ഗുരുവായൂരപ്പനെ സ്തുതിക്കുന്ന രംഗം. നമസ്തേ നാരായണ, നമസ്തേ നരകാരി, നമസ്തേ ദാമോദര, നമസ്തേ മധുരിഭോ, നമസ്തേ പീതാംബര തുളസീദാമപ്രിയ, നമസ്തേ മമ ജന്മസ്ഥിത പങ്കജനാഭ, നമസ്തേ ശംഖചക്ര പങ്കജഗധാധര, നമസ്തേ ചതുർഭുജ, നമസ്തേ വനമാലിൻ, നമസ്തേ മകരകുണ്ടല നിർമ്മലകണ്ഠ, നമസ്തേ രവിചന്ദ്ര ദ്വിതീയ വിലോചന, നമസ്തേ കിരീടരമ്യായുധ രവിപ്രഭ, നമസ്തേ ദുക്താംബുധി നിലയ ജഗൽപദേ, നമസ്തേ ഫണികുലനാദ തൽപക വിഷ്ണു, നമസ്തേ സമസ്ത വിശോത്ഭവസ്ഥിതിലയ, നമസ്തേ പാപഹര പവിത്ര സദാത്മക, നമസ്തേ മത്സ്യരൂപ വേദവിഗ്രഹ ഹരേ, നമസ്തേ ഗിരിവര മന്ദകച്ചപധര, നമസ്തേ ധരാപരിഗ്രഹണ ഗിരിവര, നമസ്തേ നരസിംഹരൂപ ദാനവഹരേ, നമസ്തേ സഹസ്രനേത്രാനുജ ത്രിവിക്രമ, നമസ്തേ നൃപകുല ദുഷ്ടനാശനകര, നമസ്തേ ജഗദഗ്നിനന്ദന ഭൃഗുപദേ, നമസ്തേ ദശരഥസുത കൗസല്യാത്മജ, നമസ്തേ സീതാപദേ രാവണകുലഹര, നമസ്തേ ബലഭദ്രരാമ രോഹിണീ സൂനോ, നമസ്തേ വസുദേവനന്ദന മായാവതേ, നമസ്തേ യദുകുലജാത പൂതനാരാദേ, നമസ്തേ ശകടമാരുത ദൈദേയഹര, നമസ്തേ പശുരൂപതീഷ്ണ തുണ്ടാഹാരാദേ, നമസ്തേ ബാലപശുകുലവിഗ്രഹധര, നമസ്തേ സമസ്തലോകീശ്വര മായാഹൃദേ, നമസ്തേ ഭക്തപ്രിയ മുക്തിദാനൈകപര, നമസ്തേ ശത്രുകുലനാശന രമാപദേ, നമസ്തേ ചരാചരാചാര്യ ശങ്കരപ്രിയ, നമസ്തേ സമസ്തലോകാനന്ദ ഭൂതിപ്രദ, നമസ്തേ ഭവമൃതിഭഞ്ജന വരപ്രദ, നമസ്തേ സച്ചിന്മയ സകല ജഗന്മയ, നമസ്തേ മായാതീത പരമപുരാതന, നമസ്തേ വിഷ്ണു പരബ്രഹ്മ തേജസേ നമ. നിന്തിരുവടിയുടെ മായ
അറിവതു മൂടയോനിയായിങ്ങാനും ബന്ധുവത്സല കിടന്നുഴലുന്നിതു തവ സന്തതിയെന്നോർത്തനുഗ്രഹിക്ക ദയാനിധേ. നിന്നുടെ പരമാർത്ഥമറിവാൻ ഭവൽകൃപ ഒന്നുകൊണ്ടൊഴിഞ്ഞൊരു പൂതരാവൊന്നല്ലോ. നിർമ്മലാകൃതേ വിരാട് പുരുഷനാകും പരബ്രഹ്മചിന്മയ സത്വരമ്യാനന്ദോധയാ കൽമഷകര ശരണീയ പാദാംഭോരുഹം എൻ മനക്കാമ്പിലുദിപ്പാനൊരു മിഴിമുന സമ്മാനമാർഗമരുളിയിടുകിലിതന്മീതേ. നന്മയെന്തെനിക്കു മറ്റുള്ളതു ജഗൽപദേ. നിൻ പദാംഭോജത്തിങ്കൽ ഭക്തി കൂടാതെ മറ്റെങ്ങൻ പോഴും വിദ്യാഭ്യാസമുണ്ടായാലെന്തു ഫലം? ഭക്തിയോ ബലാലുണ്ടായി വരികയില്ല. തവ ഭക്തന്മാരുടെ പാദസേവകന്മാരായുള്ള സജ്ജനങ്ങളെ സേവിച്ചന്തികേ നിൽക്കും നേരം അർജുനാത്മനാമേവം സത്തുക്കൾ പാഠം ചെയ്യും മുക്തിതനായ ഭഗവത് ചരിത്രങ്ങൾ അനുയുക്തമാം കഥാശ്രവണത്തിൽ യോഗം വരും. ത്വൽപ്രസംഗത്താൽ ആചാരജ്ഞനായിടും നേരം ത്വൽപ്രസാദവും വന്നു സിദ്ധിക്കും കാലാന്തരാൽ. ത്വൽപ്രസാദത്താൽ ആത്മജ്ഞാനമുണ്ടെന്നാൽ അവൻ അപ്പോഴുടൻ തവ ഭക്തിയും ഉണ്ടായി വരും. ഭക്തിയുണ്ടായാൽ പിന്നെ മുക്തിയോ വരുമല്ലോ. ഭക്തനാം അവൻ അസാധ്യങ്ങൾ മറ്റെന്തൊന്നുള്ളൂ. ഭക്തി കൂടാതെ പരമജ്ഞാനത്തിനുള്ളിൽ ശ്രദ്ധിച്ചാൽ പ്രയത്നം ചെയ്യുന്നതേ ഫലമുള്ളൂ. മുക്തിയാം സിദ്ധാന്തമുണ്ടാകയില്ലല്ലോ. പതിർകുത്തിയാൽ അരിയുണ്ടോ നിൽക്കയുന്നതുപോലെ ഭക്തിയുണ്ടായാൽ വിദ്യാഭ്യാസമില്ലെന്നാകിലും മുക്തിയെ സിദ്ധിപ്പതിനെത്രയും എളുതല്ലോ. ഭക്തിയുക്തനു വിദ്യാഭ്യാസമുണ്ടാകിലതി വ്യക്തിയുണ്ട് അവനുടെ ഭക്തിക്കെന്നതേയുള്ളൂ. ഭക്തിയില്ലാതെ വിദ്യാജ്ഞാനങ്ങൾ കൊണ്ടും ചെറുതുത്തമന്മാർക്കും പരിവ്യക്തിയുണ്ടാകുന്നില്ല. ഭക്തിയുക്തന്മാരായുള്ള ഉത്തമയോഗീന്ദ്രന്മാർ ഭക്തി സിദ്ധിച്ചാൽ വിദ്യാജ്ഞാനങ്ങൾ കുറകിലും ഭക്തിയുള്ളവർ അമരാന്തരാത്മാക്കളാകിൽ ഉത്തമമുക്തിയെ അവർക്കെത്തിയിടുമെന്നത് അസന്നിഗ്ധം. ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ലേതും തവ വ്യക്തിയാ മഹാമായ പ്രഭാവത്തിങ്കലുള്ള സത്വമാം ഗുണത്തിങ്കൽ നിന്നുണർന്നുളവായ വിദ്യാവേദ്യയാൽ അറിയാവല്ലെന്നറിഞ്ഞിടാം. നിൻ മഹാമഹിമതൻ പ്രാമാണ്യങ്ങളെ ഗണിക്കാവതല്ലാരാലുമേ. യാതൊരു പുമാൻ ഭക്തിയാ മാനസവച കർമ്മണോദ്യാദികൾ കൊണ്ടു നിന്നെ പൂജിച്ചു നിത്യം ജീവിക്കുന്നതും അവൻ ചെയ്തതൊക്കെയും ഭവാൻ വിർമോദത്തോടനുഭവിച്ചു നൽകിയിടുന്ന കാരുണ്യവശ വർത്തിയായിരിപ്പവനൊരു കൂറുണ്ടു മുക്തിപദം തന്നിലെന്നല്ലോ കേൾപ്പൂ. ഞാനേതുമറിയുന്നോ നല്ലെൻ്റെ ഭഗവാനേ. ദീനകാരുണ്യാംബുദേ മായയാലെന്നെ ഭവാൻ മോഹിപ്പിക്കരുതു. നിന്നാഭിപങ്കജത്തിൽ നിന്നാഹന്ത ജനിച്ചോരു സൂനു ഞാൻ അറിയാതെ ചെയ്ത അപരാധങ്ങളെ ക്ഷമിച്ചു വഴി പോലെ കൈതവമൊഴിഞ്ഞു കാത്തരുളേണമേ നിത്യം. ഭഗവാനേ കൃഷ്ണ.
കണ്ണാ മഴമുകിൽ വർണ്ണ